നിന്റെ പ്രണയത്തിൽ ഉരുകി ഒലിച്ച് ഞാനും അകന്നു പോകും. കളഭസുഗന്ധമായി നീയൻ ചാരത്തണയുന്നതും കാത്ത്. ഇലപൊഴിയും ശിശിരമായി ഞാൻ വീണ്ടും ഉണരും. പ്രണയത്തെ, തൻ്റെ സ്നേഹത്തെ എത്രയോ കവികളാണ് ഇത്തരത്തിൽ എഴുതി വച്ചിട്ടുള്ളത്. ഇത് ആധുനിക കവിതകൾ എഴുതുന്ന ഒരു കവയത്രിയാണ് രവിത ഹരിദാസ് എഴുതിയ ഒരു കവിതയാണ്. വീണ്ടും ഉണരുന്നതൻ പുലരികൾ എന്നാണ് ആ കവിത. ചെറിയൊരു കവിതയാണ്. പ്രണയം തന്നെയാണ് ഇതിവൃത്തം. അപ്പോൾ കൂടുതൽ വ്യാഖ്യാനങ്ങളൊന്നുമില്ലാതെ ആ കവിതയിലേക്ക് നേരിട്ട് പോകാം. നിന്നെ പ്രണയിച്ചു തീരാതെ ഒരു ദിനം കൂടി കൊഴിഞ്ഞകലുന്നു. നിന്നെ പ്രണയിച്ചു തീരാതെ ഒരു ദിനം കൂടി കൊഴിഞ്ഞകലുന്നു. നിറമാർന്ന പുത്തൻ പുലരികൾ പച്ചിലയിൽ തെളിയുന്ന തിണർത്ത ഞരമ്പുകളായി ആഴത്തിൽ വേരോടും അതിരുകളിൽ നിനക്കായി പൂത്ത കോളാമ്പി പൂവിനായി കനവുകൾ ഇനിയും വേലിച്ചാടും. നിനക്കായി പൂത്ത കോളാമ്പി പൂവിനായി കനവുകൾ ഇനിയും വേലിച്ചാടും. നിരവധി പ്രണയങ്ങൾ അങ്ങനെ വേലിച്ചാടുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് കവി ഉദ്ദേശിച്ചത്. ആകാശക്കിടങ്ങുകളിലെ മിന്നാമിന്നികളെ കാത്ത് ഞാൻ ഇനിയും തരളിതയാകും. നീ എത്തുമെന്ന പ്രതീക്ഷയിൽ പൊള്ളുന്നൊരുടലിൽ അഗ്നിയുമായി തപം ചെയ്യും. തിരിച്ചു വിളിക്കാത്ത ഗദ്ഗതമുറഞ്ഞ് നിന്റെ പ്രണയത്തിൽ ഉരുകിയൊലിച്ച് ഞാനും അകന്നു പോകും. ആകാശക്കിടങ്ങുകളിലെ മിന്നാമിന്നികളെ കാത്ത് ഞാൻ ഇനിയും തരളിതയാകും. നീ എത്തുമെന്ന പ്രതീക്ഷയിൽ പൊള്ളുന്നൊരുടലിൽ അഗ്നിയുമായി തപം ചെയ്യും. തിരിച്ചു വിളിക്കാത്ത ഗദ്ഗതമുറഞ്ഞ് നിന്റെ പ്രണയത്തിൽ ഉരുകി ഒലിച്ച് ഞാനും അകന്നു പോകും. കളഭസുഗന്ധമായി നീയൻ ചാരത്തണയുന്നതും കാത്ത്. ഇലപൊഴിയും ശിശിരമായി ഞാൻ വീണ്ടും ഉണരും. കളഭസുഗന്ധമായി നീയൻ ചാരത്തണയുന്നതും കാത്ത്. ഇലപൊഴിയും ശിശിരമായി ഞാൻ വീണ്ടും ഉണരും. വീണ്ടും ഉണരുന്നതൻ പുലരികൾ എന്ന രവിത ഹരിദാസിൻ്റെ കവിതയാണ്. രവിത ഹരിദാസിനെ അറിയാൻ വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. എറണാകുളം ജില്ലയിൽ അങ്കമാലിയിലാണ് ജനനം. പ്രമുഖ കവയത്രിയാണ്, അധ്യാപികയാണ്, ടെലിവിഷൻ അവതാരകയാണ്. ഇപ്പോൾ ആലുവയ്ക്കടുത്ത് കുടുംബസമേതം താമസിക്കുന്നു. ഈ കവിത വളരെ ഒരു പ്രണയ സങ്കല്പങ്ങളിൽ വളരെ വേറിട്ട ഒരു അനുഭവം നൽകുന്ന ഒരു കവിതയായി വായിച്ചപ്പോൾ തോന്നി. അതുകൊണ്ടാണ് ഇത് ഒന്ന് സമൂഹ മാധ്യമത്തിലൊന്ന് പങ്കുവെക്കാമെന്ന് കരുതിയത്. ഇത്തരം പ്രണയ സങ്കല്പങ്ങളെ ഓരോ കവികളും ഓരോ തരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്തായാലും രവിത ഹരിദാസിൻ്റെ ഈ സങ്കല്പങ്ങൾ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിലെ എനിക്കിഷ്ടപ്പെട്ട 4 വരികൾ ആദ്യം ചൊല്ലിയത്. അത് നിന്റെ പ്രണയത്തിൽ ഉരുകി ഒലിച്ച് ഞാനും അകന്നു പോകും. കളഭസുഗന്ധമായി നീയൻ ചാരത്തണയുന്നതും കാത്ത്. ഇലപൊഴിയും ശിശിരമായി ഞാൻ വീണ്ടും ഉണരും. അങ്ങനെ നഷ്ടപ്പെട്ട പ്രണയങ്ങൾ ഇലപൊഴിയും ശിശിരമായി വീണ്ടും ഉണരട്ടെ. കളഭസുഗന്ധമായി നീയൻ ചാരത്തണയുന്നതും കാത്ത്. അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഈ കവിത ഇവിടെ സമർപ്പിക്കട്ടെ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക.